കൃഷ്ണ. പുമറ്റാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മംഗളൂരിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുതമുഖാദമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം. മുഹുരഹുരസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാധന അന്യിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5. നാരദ മഹർഷി, ഞാൻ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയിരുന്നു. നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. ഹരേ കൃഷ്ണ. ഞങ്ങൾ 10 വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് അല്ലെ? ആർക്കെങ്കിലും ഡീറ്റെയിൽ ഒന്ന് ബ്രീഫ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? 10 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എന്താ കണ്ടത്? ചെറിയ പോർഷനേ ഉള്ളൂ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മധുജി പറയട്ടെ. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല വ്യാസദേവന് മനസ്സിന് സംതൃപ്തി ഇല്ലാത്തതിന് കാരണം ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയുടെ ആ സമയത്താണ് ആഗമനം നാരദ മഹർഷി വരുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ അതിനുള്ള കാരണം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1 മുതൽ 7 വരെ നാരദന്റെ അന്വേഷണങ്ങളും വ്യാസദേവന്റെ പ്രതികരണങ്ങളും. ശ്രീ നാരദൻ വ്യാസദേവനോട് ശ്രീ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിവരിക്കേണ്ടതിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. ശ്ലോകം 8 മുതൽ 22 വരെ നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് ഭഗവാന്റെ ലീലകളെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുന്നു. ശ്രീ നാരദ മഹർഷി തന്റെ മുൻകാല ജീവിത ചരിത്രം വിവരിക്കുകയാണ്. ശ്ലോകം 23 മുതൽ 31 വരെ. 32 മുതൽ 40 വരെ വ്യാസദേവന്റെ നിർദ്ദേശങ്ങൾ, ഭക്തിയുടെ ആധിപത്യം എങ്ങനെ, അതായത് ഭക്തിയോ സേവനം ചെയ്യുന്നതിന്റെ ആവശ്യകത. വ്യാസദേവന് അസംതൃപ്തി. വ്യാസദേവൻ ചോദിക്കുന്നു ഗുരുവായ നാരദ മഹർഷിയോട്, അങ്ങേക്ക് പറഞ്ഞു തരാൻ പറ്റും എന്നാണ്. കാരണം ഇതിൽ മനസ്സിലാക്കേണ്ട പാഠം ഒരു ഗുരുവിന് ശിഷ്യന് ഉണ്ടാകേണ്ട വിശ്വാസം. വ്യാസദേവൻ വിനയാനിതനായിരുന്നു. പക്ഷെ 1 മുതൽ 7 വരെ വ്യാസമഹർഷിയുടെ രോഗനിർണയത്തിന്റെ നാരദ മഹർഷി ആ സമയത്ത് ചിരിക്കുകയും ചെയ്യുന്നത്. കാരണം വ്യാസദേവന്റെ ആ പ്രയാസം അറിയാമായിരുന്നു. അതുപോലെ തന്നെ പരിഹാര മാർഗവും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ സൂതഗോസ്വാമി നൈമിശരണത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാരോടത്ത് പറയുന്നതാണ് അപ്പൊ നാരദ മഹർഷി വരുമ്പോ അദ്ദേഹത്തിന് ആസനം ഇരിക്കാനുള്ള ആസനം കൊടുക്കും. അപ്പം അതിൽ പറഞ്ഞു ആര് വന്നാലും, അതായത് ആചാര്യന്മാര് ആര് തന്നെ വന്നാലും അവർക്ക് ഇരിപ്പിടം കൊടുക്കണം, എന്നിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സംസാരിക്കേണ്ടത്. പിന്നെ ഭക്തിഗത സേവനം മിസ്സിംഗ് ആയിപ്പോയി. അതുകൊണ്ടാണ് വ്യാസദേവന് സംതൃപ്തി ലഭിക്കാത്തത്. അപ്പൊ ശരീരത്തിന്റെ ആവശ്യം, മനസ്സിന്റെ സംതൃപ്തി, ഇതിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് അറിഞ്ഞതുകൊണ്ട് അങ്ങ് സംതൃപ്തനാണോ എന്ന് ചോദിക്കുക ചെയ്യുന്നത്.
ഭഗവാൻ ഭഗവത്ഗീതയില് മാതാജി പറഞ്ഞു 15:15 വേദയിച്ച സർവൈര വേദ വേദ്യോ. അപ്പൊ 4ആയിട്ട് വ്യാസമഹർഷി എല്ലാം വിഭജിച്ചിട്ടുണ്ട് വേദങ്ങളെ. പക്ഷെ അദ്ദേഹത്തിന് മാതാജി അതായത് നാരദ മഹർഷി ശ്രേഷ്ഠനായ അച്ഛന്റെ ശ്രേഷ്ഠനായ പുത്രൻ, അതായത് മാതാജി പരാശരി മഹാഭാഗ വ്യാസദേവനെ എടുത്തു പറയുകയാണ് ചെയ്തത്. അപ്പൊ അതിലൊരു എക്സാമ്പിൾ മാതാജി കുട്ടികൾ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുമല്ലോ, ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് അറിയാന്നുള്ള കാര്യമാണെങ്കിലും അത് അവര് ചുരുക്കി പറഞ്ഞു കൊടുക്കും. അപ്പൊ അതുപോലെയാണ് പിന്നെ ഇത് വ്യാസ മഹർഷി ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ്. പക്ഷെ ഭഗവാനെ എങ്ങനെ ആരാധിക്കണമെന്ന്, ഭഗവാൻ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. എന്നാലും അദ്ദേഹം പറഞ്ഞു കൊടുത്ത രീതി മക്കൾക്ക് അച്ഛനമ്മമാരും നിസ്സാരമായി പറഞ്ഞു കൊടുത്തതുപോലെ അദ്ദേഹം ആണ് പറഞ്ഞത്. വേദത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എങ്ങനെ ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ജീവിതം ഭംഗിയായി ജീവിച്ചുകൊണ്ട് അവസാന ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്താം എന്ന് മനസ്സിലാക്കി തന്ന രീതിയിലാണ് വേദങ്ങൾ ഇരിക്കുന്നത്. അത് വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹം മനസ്സിലാക്കി തന്നത്. അപ്പം സഭയെ പുംസോ പരോധർമ്മോ അതായിരിക്കണം ഇതില് അതായത് മനസ്സിലാക്കേണ്ടത്. വ്യാസദേവന്റെ പ്രവൃത്തിയെ പ്രശംസിക്കുകയാണ് ചെയ്തത് നാരദ മഹർഷി. അങ്ങ് സവിസ്തരം വിശദീകരിച്ചു. ഉത്തുംഗ ഇതിലാണ് മനോഹരമായ ശാസ്ത്രമാണ് എന്ന്. പക്ഷെ അത് പരിപൂർണമായിട്ടും എല്ലാം ചെയ്തു. പക്ഷെ ഗുരുവിൽ നിന്ന് പിന്നെ അതായത് എന്താ പറയണ ജ്ഞാനം തദ്വിധി മാതാജി തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. അപ്പൊ ആത്മാവിനെ ഭൗതിക കാര്യങ്ങളെ കുറിച്ചുള്ള ഇതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഗുരുവിനെ മാത്രമേ മനസ്സിലാക്കാൻ, ഭൗതികമായിട്ടുള്ള ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേസമയത്ത് ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കണം ഗുരുവിൽ നിന്നായിരിക്കണം. പിന്നെ മാതാജി അതായത് സൂര്യപ്രകാശം എല്ലായിടത്തും പ്രകാശിക്കുന്നത് പോലെ, അതായത് അതിന് 3-4 ഉദാഹരണങ്ങൾ മാതാജി പറഞ്ഞു തന്നു. അതായത് ഈ നാരദ മഹർഷിയെ സൂര്യനോടും വായുവിനോടും പരമാത്മാവിനോടും താരതമ്യം ചെയ്തതിനെ കുറിച്ച് 3-4 ഉദാഹരണങ്ങൾ മാതാജി കഥകൾ നമുക്ക് പറഞ്ഞു തന്നു. വ്യാസദേവൻ എഴുതി തന്നാലും ഭഗവാന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. വ്യാസദേവന് അതായത് ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താത്ത ദർശനം മൂലരഹിതമാണെന്ന്, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താത്തത്, അതായത് ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. പിന്നെ മാതാജി മാമേ വംശ ജീവലോക സനാതന. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാവും. അപ്പൊ അതിന്റെ ജീവാത്മാവിന് അപ്പൊ ഭഗവാൻ തന്നെ അതായത് ഭഗവാന്റെ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് ജീവാത്മ. കാരണം ഭഗവാനെ പ്രേമയുധ സേവനം സ്വീകരിക്കാൻ വേണ്ടി ഭഗവാന് അവരിൽ നിന്ന്, ജീവാത്മാവിൽ നിന്ന്. എന്നിട്ട് ഭഗവാൻ മാതാജി പറഞ്ഞത് ഒരു അമ്മയും കുട്ടിയായിട്ടുള്ള ഇത്. പിന്നെ ഏതമ്മ പ്രവർത്തനം ഭഗവാൻ എങ്ങനെയാണോ ഒരു ഡിവോട്ടി, ഒരു ഭക്തൻ എങ്ങനെയാണോ അതനുസരിച്ചിട്ട് ഭഗവാൻ തിരിച്ച് നൽകുന്നത്. പിന്നെ പരമാത്മ സാക്ഷാത്കാരവും പിന്നത് ഭഗവാൻ സാക്ഷാത്കാരവും അത് വേദങ്ങളിൽ പറയുന്ന പരമാത്മ സാക്ഷാത്കാരം അത് ഉയർന്നതല്ല. പക്ഷെ ഭഗവാൻ സാക്ഷാത്കാരം ഉയർന്ന അതീന്ദ്ര ലെവലിലാണ്. അതിന് അതീന്ദ്രമായ ആനന്ദം ലഭിക്കും. പിന്നെ മാതാജി ജന്മകർമ്മച്ചമേ ദിവ്യ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. പിന്നെ ബ്രഹ്മഭൂതാവസ്ഥ, അതായത് ധർമ്മം അർത്ഥം കാമം മോക്ഷം, അത് മോക്ഷത്തിന് ശേഷമാണ് ഭക്തി സേവനത്തിൽ ഉറച്ച ഒരു അവസ്ഥ ബ്രഹ്മഭൂതാവസ്ഥ. പിന്നെ ഭഗവാന്റെ മഹത്വപ്പെടുത്താത്ത പദകോശങ്ങളെ കാക്കയുടെ തീർത്ഥാടന സ്ഥലത്തോട് ഉപമിച്ചിരിക്കുന്നു. പിന്നെ മാതാജി പറഞ്ഞത് ഈ അരയന്നവും കാക്കയും, അതായത് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇത് ചെയ്യുന്നവർക്ക് കാക്കയുടെ ഇതോടും, പിന്നെ ഈ ഭക്തർക്ക് ഈ അരയന താമര പൊയ്കയിലാണ് വസിക്കുന്നത്. അപ്പൊ ഭക്തർക്ക് അതിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മാതാജി പറഞ്ഞു. ഹരേ കൃഷ്ണ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങള് 11ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് തുടങ്ങാം. അപ്പൊ 10ാമത്തെ ശ്ലോകവും 11ാമത്തെ ശ്ലോകവും 17ാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടതെന്നാണ് എന്റെ ഓർമ്മ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്തസ്യേശുങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഇത് പഠിക്കാനുള്ള ഒരു ശ്ലോകമാണ്. നൃത്തനം ഭാരതമേസി ഭക്തി വേദ സംശ്ല പ്രഭാക്കിച്ച് അനന്ത പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനങ്ങളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രവുമല്ല, ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി
വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇത് ഭാഗവതത്തിന്റെ വർണ്ണന തന്നെയാണ് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? അനന്തപരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം മുഴുവനും എന്താണുള്ളത്? ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അങ്ങനെയുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ വർണ്ണനകളാണ് ശ്രീമദ് ഭാഗവതം മുഴുവനും ഉള്ളത്. ഇത് ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രവുമല്ല, മാർഗഭ്രംശം സംഭവിച്ച, അതായത് തെറ്റായ വഴിയിലൂടെ അല്ലെ, നമ്മളെ വേദങ്ങളിൽ നമ്മൾ ഏത് വഴിക്കാണ് കൊണ്ടുപോകുന്നത്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ ആണ് പറയുന്നതെങ്കിൽ പോലും അത് സ്റ്റാർട്ടിങ്ങിൽ ധർമ്മ, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് നമ്മൾ പരം ദൃഷ്ട്വ നിവർത്തതേ, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഉന്നതമായ ഒരു രുചി കിട്ടുമ്പോൾ നമ്മൾ താഴ്ന്ന തരം രുചി വിടും. അപ്പൊ ധർമ്മ, അർത്ഥ, കാമ വരെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും കംഫർട്ടബിൾ സോണായി. പിന്നെ മോക്ഷയിലേക്ക് കടക്കാൻ ആർക്കും താല്പര്യമില്ല അല്ലെ, അവിടെ തന്നെ സ്റ്റക്കായി പോകും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ധർമ്മ, അർത്ഥ, കാമ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ആര് ചെയ്യുന്നുള്ളൂ? ഇപ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നിട്ടില്ലാത്ത ആളുകള് ഇവിടം വരെ എത്തുള്ളൂ. മോക്ഷ അവർക്ക് വേണ്ട, അവർക്ക് ധർമ്മ, അർത്ഥ, കാമ വരെ അവർ നോക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ മാർഗഭ്രംശം സംഭവിച്ച ആളുകൾക്ക്, ഈശ്വര ഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി അവരെ നേരായ മാർഗത്തിൽ നയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഭക്തി ഇല്ലാത്ത ആളുകളില് ഭക്തി ഉണ്ടാക്കി അവരെ ഭഗവാന്റെ ഭക്തിയുടെ പാതയിലേക്ക് നടത്തിക്കുന്നു. അപ്പൊ ഇത് നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, അതെങ്ങനെയാ പോസിബിൾ ആവാം? അപ്പോ നമ്മൾ ഭാഗവതത്തിൽ നേരത്തെ പഠിച്ച ഒരു ശ്ലോകം ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എന്താണ് ഭാഗവതം ശ്രവിക്കുമ്പോ? ആ ശ്ലോകം മറന്നുപോയല്ലോ ഞാൻ, ഓർമ്മ കിട്ടുന്നില്ല. അത് ഓർമ്മയുണ്ടോ? നമ്മൾ നേരത്തെ പഠിച്ച ശ്ലോകാണല്ലോ. വരാറില്ലല്ലോ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോ നമ്മുടെ ഹൃദയം പരിപൂർണമായിട്ട് പരിശുദ്ധമാകുന്നു. പുണ്യശ്രവണ കീർത്തന പറയുന്ന ആ ഒരു ശ്ലോകം ഇല്ലേ, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? കൃഷ്ണ പുണ്യശ്രവണ കീർത്തന, അത് തന്നെ മതജി ചൊല്ലിക്കൂ. അതേതായിരുന്നു മതാജി? ഏത്? കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഭദ്രാണി വിതനോതി സുഹൃത് സദാം. ഇതാണ് ശ്ലോകം. എനിക്ക് ആ തുടക്കം കിട്ടാഞ്ഞത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഭഗവാന്റെ ശൃണ്വതാം സുഖതാ കൃഷ്ണ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പുണ്യശ്രവണ കീർത്തന ഹൃദയം ദസ്തോഹ്യ ഭദ്രാണി, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും അങ്ങ് ഇല്ലാതെയായി നമ്മള് പരിപൂർണമായിട്ടും പരിശുദ്ധരായി മാറുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെയാണ് ഈ ഭഗവാന്റെ ഈ കഥകളും നാമങ്ങളും രൂപങ്ങളും ലീലകളും ഒക്കെയുള്ള ഈ അതീന്ദ്രിയ സാഹിത്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം ശ്രമിക്കുമ്പോ ഇത്തരത്തിലുള്ള, അതായത് ഈശ്വരഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ പോലും അതിന് വിപ്ലവകരമായ പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അവരെ എന്നിട്ട് നേരായ മാർഗത്തിൽ നയിക്കാനും ഈ ശ്രീമദ് ഭാഗവതത്തിന് സാധിക്കും. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായി നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും, അതെന്താ അങ്ങനെ പറയുന്നത്? ചിലപ്പോ നമുക്ക് ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോൾ ഇത് ക്രൊണോളജിക്കൽ ഓർഡറിലല്ല ഇത് എല്ലാം വരുന്നത്. ചിലയിടത്ത് നമുക്ക് എന്തോ ഒരു ചെറിയ മിസ്സിംഗ് ഉണ്ടല്ലോ എന്ന് തോന്നും. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു സാഹിത്യം കേൾക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെ ഉള്ളിലും എന്ത് നിറയും? മാലിന്യങ്ങളൊക്കെ നീങ്ങി ഭക്തി നിറയുന്നത് കൊണ്ട് തന്നെ ആരിതിനെ സ്വീകരിക്കുന്നു? പരിശുദ്ധ ആത്മാക്കൾ ഇവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ചില സമയത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ, ഇത് എപ്പോ നടന്ന സംഭവമാണ്, എല്ലാം ക്രൊണോളജിക്കൽ ഓർഡറിൽ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരു കൺഫ്യൂഷൻ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോഴൊക്കെ വരാം.
അതുകൊണ്ടാണ് നേരത്തെ തന്നെ പറയുന്നത്, ഇതിന് എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഇതിനെ സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു, അവർ ശ്രവിക്കുകയും ആലപിക്കുകയും ചെയ്തിരിക്കുന്നു, അല്ലെ? അവര് പരിപൂർണമായിട്ട് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹിത്യമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇപ്പോ ശ്രീമദ് ഭാഗവതം ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാക്കുന്നു. അനന്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ളവ പ്രചരിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികളിൽ സുബുദ്ധിയുള്ളവരായി തീരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഈ സവിശേഷ പദ്യശകലത്തിന്റെ ഈ പ്രത്യേക വ്യാഖ്യാനം തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. ഇവിടെ ശ്രീല പ്രഭുപാദര് പറയുന്നത് ചൈന വാർ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഈ വാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോഴും നമുക്ക് കാണാം, അല്ലെ? ഇപ്പോ ഇറാൻ നമുക്ക് വാർ നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ള വാറൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ഉള്ളിലും കൽമഷങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതാണ് ഇവിടെ ശ്രീല പ്രഭുപാദര് പറയുന്നത്, പണ്ട് ഇതുപോലെയുള്ള കൽമഷങ്ങൾ ഇല്ലായിരുന്നു. കാരണം എല്ലാവരുടെ ഉള്ളിലും ആ ഒരു നന്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭക്തി, അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ഭക്തി. അതുകൊണ്ട് അവര് സമാധാനപരമായി ജീവിച്ചിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരുടെ ഉള്ളിലും എന്താ ഉള്ളത്? നമ്മള് കലികാലത്തിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നു? പ്രായേണ അല്പായുഷ സദ്യ കലൗ അസ്മിൻ യുഗേ ജനാഹ സുമന്ദമതയ മന്ദഭാഗ്യ വിഭദ്രിത. കലികാലം വന്നപ്പോഴേക്കും എല്ലാവർക്കും വഴക്കും അതുപോലെ അസൂയ, കുശുമ്പ്, ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ഉള്ളില് ഉള്ളത്. മറ്റൊരാൾ നന്നാവുന്നത് ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥിതി വിശേഷം വന്നിരിക്കുന്നു. ഇതിനൊക്കെ മാറ്റം വരുത്താൻ ആർക്ക് സാധിക്കും എന്നാണ് പറയുന്നത്? ശ്രീമദ് ഭാഗവതത്തിന് നമ്മുടെ ഹൃദയത്തിന് പരിവർത്തനം ചെയ്യാൻ പറ്റും. അങ്ങനെ ഹൃദയം പരിവർത്തനപ്പെട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന കലഹങ്ങളും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതെയാവും. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു. ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയുകയും അഗ്നിബാധയാൽ പരിഭ്രാന്തരായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉടനടി മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നു. ഇത് എന്താ മനസ്സിലാക്കി തരുന്നത്? ഇവിടെ പറഞ്ഞു അബദ്ധം, അതായത് കുറെയൊക്കെ പെർഫെക്റ്റ് അല്ല എങ്കിൽ പോലും എല്ലാവരും സ്വീകരിച്ച് അംഗീകരിക്കുന്നു എന്ന് പറയുന്നു, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നത് നമുക്ക് ഭാഷ ഒരു പ്രശ്നം ഉണ്ടാവും, അല്ലെ? നമ്മളിപ്പോ ഒരു ഭാഷ അറിയാത്ത ഒരു നാട്ടിൽ പോയിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു അഗ്നിബാധ ഉണ്ടാവുകയാണ്. നമ്മൾ എന്താ ചെയ്യാ? ഭാഷ അറിയില്ല പറഞ്ഞ് നമ്മൾ ആരെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കില്ല, അല്ലെ? നമ്മൾ കൈകൊണ്ടും ആംഗ്യ ഭാഷയിലും ഒക്കെ നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. വീട് തീ കത്തുന്നോണ്ട് ഒന്ന് കെടുത്തണമെന്ന്, അല്ലെ? അപ്പൊ ആ സമയത്ത് അവർക്കത് കറക്റ്റായി മനസ്സിലാവുകയും ചെയ്യും, അവരത് പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ ശ്രീമദ് ഭാഗവതത്തില് ചില കാര്യങ്ങൾ എന്താ പറയാ ശരിയായ രീതിയിലല്ല എങ്കിലും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ പ്രേമയുധ ഭക്തിയുധ സേവനം, അല്ലെ? സവൈ പുംസാം പരോധർമ്മോ യദോ ഭക്തി അധോക്ഷജി ഹൈദുകി അപ്രതിഹത ഏയാത്മാ സുപ്രസീദതി. അപ്പൊ ഈ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രീമദ് ഭാഗവതത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്, അല്ലെ? ആ ലക്ഷ്യമാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ളത്. അതായത് ഭഗവാന്റെ ഭക്തിയിലേക്ക് എല്ലാ ജനങ്ങളെയും കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം. അപ്പൊ ഇത്തിരി അബദ്ധം ഉണ്ടായാൽ പോലും അത് ലക്ഷ്യത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ പോകുന്ന ഒരു ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഒരുപാട് വലിയ പർപ്പോട്ടാണ്, അതുകൊണ്ട് വായിക്കുന്നില്ല. ഇതില് നമ്മുടെ സാധാരണ സാഹിത്യങ്ങൾ, അല്ലെ? നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാനെ പ്രകീർത്തിക്കാത്ത സാഹിത്യം എന്ന് പറയുന്നത് കാക്കകളുടെ തീർത്ഥ കേന്ദ്രം പോലെയാണ് എന്ന് പറഞ്ഞു, അല്ലെ? അപ്പോ എല്ലാവർക്കും എന്താണ്, നല്ല കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്, നല്ല സാഹിത്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലെ? പക്ഷെ ആ ഇഷ്ടം എന്താണ്? മറ്റു സാഹിത്യങ്ങൾ, ഭഗവാനെ പ്രകീർത്തിക്കാത്ത സാഹിത്യങ്ങളിൽ ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ പഠിച്ചാൽ അല്ലെങ്കിൽ വായിച്ചാൽ നമുക്ക് എന്താണ് ഗുണം കിട്ടുന്നത്? കുറെ നമ്മുടെ ആയുസിന്റെ ടൈം പാഴായി പോവും. പിന്നെ നമ്മൾ ഭക്തിയിൽ നിന്ന് വ്യതിചലിക്കും, അല്ലെ? ഭഗവാനെ കുറിച്ച് ഓർമ്മിക്കാനോ ഒന്നിനും നമ്മളെ ഇത് അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഭൗതികമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഭഗവത് ധാമത്തിലേക്കുള്ള മടക്കയാത്ര അത് അത്ര കണ്ട് ഡിലേ ആക്കുകയാണ് ചെയ്യാൻ നമ്മള് മറ്റു സാഹിത്യങ്ങള്
വായിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതിൽ ആകർഷണം കാണിക്കുന്നത് കൊണ്ടും. അപ്പോൾ നമുക്ക് ഭാഗവതം പോലെയുള്ള സാഹിത്യങ്ങള്, അതുപോലെ വ്യാസദേവൻ തന്നെ നമുക്ക് തന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം, മഹാഭാരതം, അതുപോലെയുള്ള പുരാണങ്ങൾ. അതിലും എന്താണ് ഭഗവത് കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്, അതായത് ഭക്തിയിൽ മുന്നേറിയിട്ടില്ലാത്ത ബുദ്ധി കുറഞ്ഞ ആളുകൾക്ക് സാഹിത്യ രൂപത്തിലാണ് ഭക്തിയെ കുറിച്ച് മഹാഭാരതം പോലെയുള്ള ഇതിലൊക്കെ പറഞ്ഞു തരുന്നത്. സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച, ഇവിടെ പറയുന്നു, ഇത്തരം പരിതസ്ഥിതിയിൽ ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പരിവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നു എന്ന് മാത്രമല്ല, ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിന് ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. ആരംഭത്തിൽ അവർക്ക് ഇത് ഇഷ്ടപ്പെടുകയില്ല. എന്തെന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടത്തോട് വൈമനസ്യം ഉണ്ടാകുന്നു. എന്നാൽ മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധി കൽക്കണ്ടമാണെന്ന് നാം അറിയണം. അപ്പോൾ തുടക്കത്തിൽ നമുക്കിത് എന്താ പറയാ, മഞ്ഞപ്പിത്തം ബാധിച്ചയാൾക്ക് കൽക്കണ്ടം കൊടുക്കുന്നത് പോലെയാണ്. നമുക്ക് മധുരിക്കില്ല, പക്ഷെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലെ മഞ്ഞപ്പിത്തം മാറി കൽക്കണ്ടത്തിന്റെ മധുരം തിരിച്ചറിയുന്നത് പോലെ ശ്രീമദ് ഭാഗവതത്തിനും നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ ഉള്ളിലെ എല്ലാ മാലിന്യങ്ങളും ശ്രീമതാം ശ്രുകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന നമ്മൾ പഠിച്ചതാണ് അല്ലെ, നേരത്തെ അധ്യായത്തിൽ അത് പഠിച്ചതല്ലേ മാതാജി? അത് നേരത്തെ പഠിക്കാനുള്ള ശ്ലോകം അല്ലേ അത് വരാനിരിക്കുന്നതാണ്, പഠിച്ചതാ അല്ലേ? നമുക്ക് ഉണ്ടായില്ല, നമുക്ക് ബൈഹാർട്ട് ചെയ്യാൻ ഉണ്ടായില്ല സെക്കൻഡ് ചാപ്റ്ററിൽ. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പഠിച്ചതാണല്ലോ. സെക്കൻഡ് ചാപ്റ്ററിൽ 3 വേറെ ശ്ലോകങ്ങളാ മാതാജി. ഞങ്ങൾ പഠിച്ചത്. ഹരേ കൃഷ്ണ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ നാനമലം നിരഞ്ജനം കൃതഃ പുനഃ ശാശ്വതഭദ്രമീശ്വരേ ചാർപ്പിതം കർമ്മ യതപ്യ കാരണം. അപ്രമാദഗതിയായ ഭക്തി സംശയ പ്രപാദിച്ച് അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാരനാനം സർവഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും സാമോദമായി നിർണയിക്കപ്പെടുന്നില്ല. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണുള്ളത്? ഇവിടെ എന്താ പറയുന്നത്? അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാര ജ്ഞാനം സർവഭൗതിക അഭിനിവേശങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിൽ ഇവിടെ പറയുന്നത് വേദങ്ങളെ കുറിച്ചാണ്. അതായത് വേദങ്ങൾ എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? ശരിക്കും ചെയ്യേണ്ടത് എന്താണ്? അവസാനം ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു. ഇതാണ് വേദത്തിന്റെ വേദേശ സർവേ അഹമേവ വേദ്യോ വേദാന്ത കൃത് വേദ വിദേഹം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. ഭഗവാനെ അറിയലാണ് വേദങ്ങളുടെ പരമമായ ലക്ഷ്യം. പക്ഷേ എന്താണ് അത് സംഭവിക്കുന്നത്? ആമോദമായി നിർണയിക്കപ്പെടുന്നില്ല. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനം? അപ്പൊ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മള് നമ്മുടെ കർമ്മങ്ങളൊന്നും ഏർപ്പെടുത്തുന്നില്ല. വേദങ്ങൾ നമ്മളെ കർമ്മം ചെയ്ത് അവസാനം സാക്ഷാത്കാരത്തിലേക്ക് മാത്രമാണ് എത്തിക്കുന്നത്. ഒരിക്കലും തുടക്കത്തില് അത് എന്ത് ചെയ്യുന്നില്ല, ഭഗവത് സേവനമായിട്ട് ചെയ്യാൻ അതിൽ പറയുന്നില്ല. അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ ആ കർമ്മം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? മുകളിൽ പരാമർശിച്ചതുപോലെ ഭഗവാന്റെ അതീന്ദ്രേശ പ്രഖ്യാപന ശൂന്യമായ സാധാരണ സാഹിത്യങ്ങൾ മാത്രമല്ല, ഭക്തിയുത സേവന ശൂന്യമായ വേദ സാഹിത്യങ്ങളും നിർവ്യക്തിക ബ്രഹ്മവിഷയ ദർശനങ്ങളും പരിത്യജിക്കണം. അപ്പോ അത്തരത്തിലുള്ള എല്ലാ സാഹിത്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. വേദങ്ങളെ ഉപേക്ഷിക്കാനാണ് ഇവിടെ പറയുന്നത്. മുകളിൽ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അമൂർത്തക ബ്രഹ്മദർശനത്തെ പരിത്യജിക്കുമ്പോൾ പിന്നെ ഭക്തിയുത സേവന ലക്ഷ്യത്തെ സഫലീകരിക്കാൻ ഉദ്ദേശിക്കാത്ത സാധാരണ കർമ്മങ്ങളെ കുറിച്ച് എന്ത് പറയാൻ? അപ്പോ ബ്രഹ്മ ആ ഒരു ലെവലിൽ പോലും പരിത്യജിക്കാനാണ് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്റ്റേജ് നമ്മൾ തീർച്ചയായിട്ടും ഉപേക്ഷിക്കണം അല്ലെ. അത് തുടക്കത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞു, ധർമ്മ പ്രോഞ്ചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം. കൈതവ ധർമ്മങ്ങളെ ഉപേക്ഷിക്കാനാണ് ശ്രീമദ് ഭാഗവതം പ്രേരിപ്പിക്കുന്നത്. ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്, യത്നാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘ സമാചരഃ. നമ്മൾ ഭഗവാന് വേണ്ടി തന്നെ സേവനം ചെയ്യണം അല്ലെ. ഭഗവാനായിട്ട് യജ്ഞത്തിനായിക്കൊണ്ട് സേവനം ചെയ്യണം. അല്ലാതെ ഇരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ലോകോയം കർമ്മബന്ധന, നമ്മൾ കർമ്മബന്ധനങ്ങളിൽ പെട്ടുപോകും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്.
നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാനമോഹദൃ ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പൊ ഇവിടെ നാരദ ബ്രഹ്മർഷി ശില വ്യാസദേവനോട് പറയാണ്, താങ്കളുടെ വീക്ഷണം എല്ലാ അർത്ഥത്തിലും ശരിയാണ്. സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണമാണ്. അതായത് ഭഗവാനെ ധ്യാനിക്കാനും ഭഗവാന്റെ പ്രേമയുധ ഭക്തിയുധ സേവനത്തിൽ നിവിഷ്ടനാവാനും ആർക്ക് സാധിക്കുന്നുണ്ട്? ശില വ്യാസദേവന് സാധിക്കുന്നുണ്ട്. അതേ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് വേദങ്ങളെ 4ആയി വിഭജിച്ചതും. എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയാണ് അല്ലെ. ഒരൊറ്റ വേദം ഉണ്ടായിരുന്നതിനെ 4ആയി ഡിവൈഡ് ചെയ്തിട്ട് 4 തരം ആൾക്കാർ അല്ലെ. അഥർവ വേദം പോലെയുള്ളതൊന്നും ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ആവശ്യമില്ലാത്തതാണ്. പക്ഷെ എങ്കിലും അത്തരത്തിലുള്ള ആളുകൾക്ക് പോലും അവസാനം ഭക്തിയിലേക്ക് വരാൻ പറ്റുന്ന വിധത്തിലാണ് വേദങ്ങളെ ഡിവൈഡ് ചെയ്ത് ആര് ശരിയാക്കി തന്നത്? ശില വ്യാസദേവൻ. അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളെ ഭക്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ ശില വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി പറയുന്നത്. താങ്കളുടെ ആ ഒരു ഉദ്ദേശമൊക്കെ വളരെ ശരിയായ തന്നെയാണ്, സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രനാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പോ അതൊക്കെ കഴിയുന്ന ഒരു ആചാര്യൻ തന്നെയാണ് ശിലവ്യാസദേവൻ. പക്ഷെ എന്നിട്ടും വ്യാസദേവന് സന്തോഷം കിട്ടുന്നില്ല. അതാണ് നമ്മുടെ വിഷയം അല്ലെ. ഇവിടെ സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തോടുള്ള അഭിരുചി നൈസർഗികമാണ്. പ്രാമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളാൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളാൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടണം. ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിയിൽ അവസാനിക്കുന്നതുമായ അത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും ഈ സാഹിത്യത്തോട് ഒരു അഭിരുചിയുണ്ട്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെയുള്ള ആചാര്യന്മാരിൽ നിന്ന് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ശ്രവിക്കാനും പഠിക്കാനും എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലെ. എല്ലാവരും എന്തിനാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്? ഏറ്റവും നല്ല നോളജ് അല്ലെ, പെർഫെക്റ്റ് ആയിട്ടുള്ള നോളജ് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും നോളജ് സമ്പാദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആ ആർജിച്ച ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നു? നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ആ ഒരു സുഖത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, അതായത് ആ ഒരു സാഹിത്യം വായിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് സംതൃപ്തിപ്പെടുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മളെ ഇന്ദ്രിയങ്ങൾ നമ്മളെ അനുവദിക്കില്ല അല്ലെ. കുറച്ചൊന്ന് അതിനെ എന്റർടൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അതിന്റെ വഴിക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യാം. അപ്പൊ ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകിയാൽ നിരർത്ഥക സാഹിത്യത്തിന്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട് അനുകമ്പയുള്ളവനാകുന്നു. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അപ്പോ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളോടൊക്കെ നമ്മളെ പോലെയുള്ള ജീവാത്മാക്കൾക്ക് വളരെ താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശില വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി അതീന്ദ്രിയ സാഹിത്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം രചിക്കാൻ പറയുന്നത്. അപ്പോ ഇവിടെ ഒരു വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പർപ്പോട്ടാണ്. മഹാഭാരതത്തിന്റെ ഒരു പോർഷനാണ് എന്ത്? ഭഗവത്ഗീത വരുന്നത് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് ഭഗവാൻ ആരാണെന്നും എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങൾ ശ്രീമദ് മഹാഭാരതം വായിക്കുമ്പോൾ ഈ ഭഗവത്ഗീത അത്ര ശ്രദ്ധിക്കുന്നില്ല അല്ലെ. ഈ ഭഗവത്ഗീതയിൽ തന്നിട്ടുള്ള കാര്യങ്ങള് അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ ആ സ്റ്റോറിയാണ് എൻജോയ് ചെയ്യുന്നത്. അതിലുള്ള ഇന്ദ്രിയ സുഖങ്ങളെ സംബന്ധിക്കുന്നതായിട്ടുള്ള കഥകളും അതാണ് ആര് എന്റർടൈൻ ചെയ്യുന്നത്? സാധാരണ മനുഷ്യരെ എന്റർടൈൻ ചെയ്യുന്നത്. അവരാരും ഈ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ തന്നിട്ടുള്ള ആ ശാസ്ത്രം അത് അതിലെ എന്താണ്, ഏത് പർവ്വത്തിലാണ് വരുന്നത്? 18ാമത്തെ പർവ്വത്തില് അങ്ങനെ എന്തോ ആണ് വരുന്നത് അത്.
അപ്പൊ അതിൽ ആ പോർഷൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിന് അറ്റൻഷൻ കൊടുക്കാതെ ആ ഒരു കഥ, മഹാഭാരത കഥയാണ് ആൾക്കാര് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുന്നത്. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ പൂർണ്ണമായും അമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്കും മാത്രമേ വിശദമായി വർണ്ണിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ശരിയായ രീതിയിൽ ശ്രീമദ് ഭാഗവതം വർണ്ണിക്കണമെങ്കിൽ വ്യാസദേവനെ പോലെ, അതുപോലെ ശുകദേവ ബ്രഹ്മർഷിയെ പോലെ, സൂത ഗോസ്വാമിയെ പോലെയുള്ള ആചാര്യന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അത് എല്ലാ ജീവാത്മാക്കളെയും എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കി ഭഗവത് സേവന നിരതരാക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലാണ് ശ്രീമദ് ഭാഗവത രചന നടന്നിട്ടുള്ളത്. ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രീല പ്രഭുപാദർ തന്ന ഈ ഒരു പർപ്പോട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. കാരണം ഏതെങ്കിലും ഒരു ഭാഗം ചിലരൊക്കെ ചോദിക്കും അല്ലെ, എന്തിനാണ് ശ്രീല പ്രഭുപാദരുടെ ഭാഗവതം തന്നെ വേണം, അതിന് വലിയ വിലയാണല്ലോ, മൂലം ഭാഗവതമൊക്കെ അവൈലബിൾ ആണ് ചെറിയ വിലയ്ക്ക് അല്ലെ. അപ്പൊ അത് പോരെ, അതും ഭാഗവതം തന്നെയല്ലേ, ഇതിനകത്ത് ശ്ലോകങ്ങളാണ് വ്യാസദേവൻ തന്നിട്ടുള്ളത് അല്ലെ. പക്ഷെ ആ ശ്ലോകങ്ങളുടെ അർത്ഥം നമുക്ക് യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ ഒരു ശുദ്ധ ഭക്തനിലൂടെ നമ്മൾ അത് കേൾക്കുകയും നമ്മളത് മനസ്സിലാക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ശ്രീല പ്രഭുപാദരുടെ ഭാഗവതം തന്നെ വായിക്കണം. അതിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ ശ്ലോകത്തിലും എന്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും ഭഗവാന്റെ നിത്യസേവകരാണ് നമ്മളെന്നും ഭഗവാന്റെ സേവനം ചെയ്യലാണ് നമ്മുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്നും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അത് അതേ രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് ശ്രീല പ്രഭുപാദർ. ഹരേ കൃഷ്ണ. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദിശസ്തകൃതരൂപനാമഭിഃ ന കർഹിചിൽ ക്വാപി ച ദുസ്ഥിതാമതിഃ ലഭേദവാദാഹ തനൗരിവാസ്പദം. ഭക്തിവേദാന്ത സംശ്ലേഷ പ്രഭാതിച്ചേ. ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. അപ്പൊ ഇതിലൊക്കെ ഇപ്പൊ നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയുന്നതൊക്കെയും വ്യാസദേവന്റെ ആ ഒരു വേദങ്ങളൊക്കെ തന്നതിന്റെ കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താ പറയുന്നത്, ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. അപ്പോ ഭഗവാനെ സംബന്ധിക്കാത്ത ഒരു കാര്യം, ഭഗവാനെ കുറിച്ച് എടുത്തു പറയാത്ത ഒരു കാര്യം, അത് എന്ത് തന്നെയായാലും ഏതിനോടാണ് ഉപമിക്കുന്നത്, ഒരു വിശ്രമ സങ്കേതം കാണാത്ത, അതായത് കര കാണാത്ത ഒരു വലിയൊരു സമുദ്രത്തിന്റെ പരപ്പിലൂടെ പോകുന്ന വഞ്ചി അത് കാറ്റിനാൽ ഇങ്ങനെ ആടി ഒലയുന്നത് പോലെ നമ്മുടെ മനസ്സിനെ അത് വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കും എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു രചനയാണ് ഏതിലൂടെ തന്നിട്ടുള്ളത്, വേദങ്ങളിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോ അതിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നാരദ ബ്രഹ്മർഷി, നമ്മള് കാമ്യകർമ്മങ്ങളിൽ അങ്ങനെ കുരുങ്ങി പോവുകയാണ് ചെയ്യുക. അത് നമ്മളെ മനസ്സിന് ഒട്ടും തന്നെ ഹാപ്പിനെസ് തരില്ല അല്ലെ. വേദങ്ങള് വളരെ നിഷ്കർഷമായിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു തരുന്നുണ്ട്. ദേവി ദേവന്മാരെ ആരാധിക്കാൻ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന പൂജകളും കാര്യങ്ങളും ഒക്കെ അതിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ആളുകളുടെ മനസ്സിൽ എന്ത് വരുന്നില്ല, സന്തോഷം വരുന്നില്ല. എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നേരിട്ട് ഭഗവാന് സേവനമാണ്. അത് എവിടെയും പറയുന്നില്ല, എവിടെ? വേദങ്ങളിൽ. അത് ഏറ്റവും അവസാനം ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ പോർഷനാണ്. അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇതിൽ കൊടുത്തിട്ടുമില്ല, വേദങ്ങളിൽ എവിടെയും കൊടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് ആ വേദങ്ങളെ കുറിച്ച് തന്നെയാണ് ഇതിലും പറയുന്നത്. സ്ലൈഡ് നോക്കണ്ടേ, സ്ലൈഡിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അപ്പോ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയ വിശദമാക്കുന്നതിന് ദൃഢം, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ മാത്രമേ ഏതൊന്നിനും എന്തുണ്ടാവുള്ളൂ, വാസ്തവികത ഉണ്ടാവുള്ളൂ. അല്ലാത്ത ഒക്കെ എന്താണ്, അസ്തിത്വമില്ലാത്തതാണ്. നമ്മള് ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ വിഭൂതി യോഗത്തില്
എന്താ പറയുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാ പറയുന്നത് അല്ലെ. നമ്മൾ ജലം കുടിക്കുമ്പോൾ അതിന്റെ രസം പോലും ഭഗവാനാണ് അല്ലെ. ആ രസോഹമപ്സു കൗന്ദേയ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഞാൻ ജലത്തിലെ രസമാകുന്നു. ഏതൊന്നും തന്നെ ഉണ്ടെങ്കിലും അതിലൊക്കെ ആരുണ്ട്, ഭഗവാനുണ്ട്. ഏതൊരു ചെറിയ സംഗതിയിൽ പോലും ഭഗവാൻ അതിലിരിക്കുന്നുണ്ട്. ഭഗവാൻ എന്ത് പറയുന്നു ഭഗവത്ഗീതയില്, മത്തഃ പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഏതൊന്നിലും നമ്മൾ കാണുന്നില്ല, ആ നൂല് പോലെ ഭഗവാൻ എല്ലാറ്റിനെയും ഇണക്കി കോർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാറ്റിലും ഭഗവാനുണ്ട്. പക്ഷെ ആ ഭഗവാനെ ദർശിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് വേദങ്ങളുടെ രചന നടത്തിയിട്ടുള്ളത്. ആ ഭഗവാനെ പ്രകീർത്തിക്കാൻ നമ്മൾ വേദങ്ങളിൽ മറന്നു പോകുന്നു. അതായത് പ്രത്യക്ഷത്തിൽ പ്രകീർത്തിച്ചിട്ടില്ല. പക്ഷെ വ്യാസദേവൻ അങ്ങനെ പ്രകീർത്തിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടല്ല ചെയ്തത്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാനിൽ നിമഗ്നനായി ഭഗവാനെ ധ്യാനിക്കാനൊക്കെ സാധിക്കുന്ന ഒരു യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹം നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്ന രീതി വേദത്തിൽ പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത ശ്ലോകത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസതഃ സ്വഭാവരക്തസ്യ മഹാൻ വിധിക്രമഃ യദ്വാ കൃതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജനഃ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുവാക്കിച്ച്. ഇവിടെ തീർത്തും നാരദ ബ്രഹ്മർഷി എന്താ പറയുന്നത്, സാമാന്യ ജനങ്ങൾക്ക് ആനന്ദിക്കാനുള്ള പ്രവണത പ്രകൃത്യാ ഉള്ളതാണ്. അങ്ങ് ആ പ്രവണതയെ മതത്തിന്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ചു. ഇത് ദണ്ഡനാർഹവും സർവദാ അനുചിതവുമാകുന്നു. അങ്ങയുടെ നിർദ്ദേശങ്ങളാൽ അവർ നയിക്കപ്പെടുന്നവരാകിയാൽ അത്തരം പ്രവർത്തനങ്ങളെ അവർ മതത്തിന്റെ പേരിൽ അംഗീകരിക്കുകയും നിഷേധകങ്ങളെ കഷ്ടിച്ച് പാലിക്കുന്നവരുമാകുന്നു. അപ്പോ ഇവിടെ ക്ലിയർ ആയിട്ട് നാരദ ബ്രഹ്മർഷി പറയാണ്, എല്ലാവരും ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ളത് എന്തിനാണ്, ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. എല്ലാവർക്കും ഇങ്ങനെ പ്രകൃതിയാ തന്നെ ഉള്ളതാണ് ഈ ആനന്ദിക്കാനുള്ള പ്രവണത. കാരണം എന്തുകൊണ്ടാണ്, ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദമാണ് ഭഗവാൻ അല്ലെ. ഭഗവാൻ സച്ചിദാനന്ദനാണ്. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ അല്ലെ. മമൈ വാംശോ ജീവലോകെ. അപ്പൊ എല്ലാവർക്കും ആഫ്റ്റർ ഓൾ എന്താ വേണ്ടത്, ആനന്ദം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഇത് പ്രകൃതിയാ ഉള്ളതാണ്. അപ്പൊ ഇത് മതത്തിന്റെ പേരിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ആര് ചെയ്തത്, വ്യാസദേവൻ ചെയ്തത് അല്ലെ. മതത്തിന്റെ പേരില്, അതായത് ധാർമ്മികമായിട്ട് എല്ലാം ആസ്വദിക്കാൻ അനുവദിക്കുകയാണ് വേദങ്ങളിലൂടെ. അപ്പൊ ആ ആസ്വാദനത്തിന് വേണ്ടി പല കർമ്മങ്ങളും ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അല്ലെ. ഇങ്ങനെ ശരിയായ രീതിയിൽ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാം, നമുക്ക് കൂടുതൽ കൂടുതൽ ഭൗതികമായ കാര്യങ്ങൾ നേടാനും സമ്പത്ത് നേടാനും ഒക്കെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ദണ്ഡനാർഹവും സർവദാ അനുചിതവുമാകുന്നു എന്നാണ് പറയുന്നത് നാരദ ബ്രഹ്മർഷി. അതായത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് അത് ചെയ്തിരിക്കുന്നത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങയുടെ നിർദ്ദേശങ്ങളാൽ അവർ നയിക്കപ്പെടുന്നവരാകിയാൽ അത്തരം പ്രവർത്തനങ്ങളെ അവർ മതത്തിന്റെ പേരിൽ അംഗീകരിക്കുകയും നിഷേധങ്ങളെ കഷ്ടിച്ച് പാലിക്കുന്നവരുമാകുന്നു. അപ്പോ താങ്കൾ തന്നെ അവരെ നയിക്കുകയാണ് അല്ലെ. താങ്കൾ ഒരു ആചാര്യനാണ്. നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നു, യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ആചാര്യനായിട്ടുള്ള വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ളവര് ആചരിച്ചു പോവുകയാണ് ചെയ്യുക അല്ലെ. അതുപോലെ താങ്കൾ അവരെ ശരിയായ മാർഗത്തിൽ നടത്തേണ്ടതായിരുന്നു. പക്ഷെ ഈ ഒരു മാർഗത്തിലൂടെ നടത്തുമ്പോൾ, അതായത് അവർക്ക് കൂടുതൽ കൂടുതൽ ആസ്വാദനത്തിന് സാഹചര്യം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അവരെ തെറ്റായ രീതിയിലാണ് നയിക്കപ്പെട്ടിട്ടുള്ളത്. നിഷേധങ്ങളെ കഷ്ടിച്ച് പാലിക്കുന്നവരുമാകുന്നു. അതില് കട്ടിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതെന്താണ്, വളരെ കഷ്ടിച്ച് പാലിക്കുന്നവര്. എന്താണോ ചെയ്യാൻ അനുവദനീയമായത്, അവർക്ക് സന്തോഷം കിട്ടുന്നതൊക്കെ അവർ കൂടുതലായിട്ട് ചെയ്യുകയും ചെയ്തു. അത് ഒരു തെറ്റായ പ്രവണതയാണ്, അവരെ തെറ്റായ വഴിക്കാണ് നയിച്ചിരിക്കുന്നത് എന്നാണ് വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി പറയുന്നത്. അതായത് മഹാഭാരതം അതുപോലെ വേദങ്ങൾ ഇതൊക്കെ നമ്മളെ കഷ്ടിച്ച് ഓരോന്ന് ആചരിക്കാനും അത് കൂടുതൽ ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയാണ് പ്രേരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ മൃഗബലിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മൃഗബലിയൊക്കെ അലൗഡ് ആണ് ഇതില് വേദങ്ങളില് അല്ലെ. അത് ആളുകൾ എങ്ങനെ ചെയ്യാൻ തുടങ്ങി, അവർക്ക് മാംസാഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് അവര് പേരിനൊരു ബലികർമ്മം നടത്തിയിട്ട് മൃഗങ്ങളെ കൂടുതൽ കൊല്ലുന്ന പ്രവണത ഉണ്ടാക്കി. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്ദപാരസ്യ നിവൃത്തിതഃ സുഖം
പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനഃ തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോः. പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. ഇവിടെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, ഭാഗവത രചനയ്ക്കായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവന്. പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ, നമുക്ക് അർഹത ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ ഭൗതികമായ ആനന്ദങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിരമിച്ചിട്ടുള്ള ഒരു ശ്രേഷ്ഠനായ വ്യക്തിയായി മാറണം. അതിന് എന്ത് വേണം? വിരക്തി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ, അനന്തനായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. അപ്പോ ഈ വേദങ്ങളിലൂടെ ഇവർക്കൊക്കെ എന്തിനു ചെയ്യാനുള്ള പ്രോത്സാഹനമാണ് കൊടുത്തിരിക്കുന്നത്? ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രോത്സാഹനമാണ് ശ്രീ വ്യാസദേവൻ നൽകിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട്, ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും കർമ്മങ്ങളും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ട് അവരെ ഭക്തിയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശാസ്ത്രം, അതാണ് ശ്രീമദ് ഭാഗവതം. അത് രചിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. അല്ലെ, ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് എന്നെ അറിയാൻ ആഗ്രഹിക്കുന്നത്. അതിലൊരാൾക്കോ മറ്റോ ആണ് എന്നെ കുറിച്ച് അറിയാനും സാധിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ഈ മഹത് ശാസ്ത്ര അധ്യയനത്തിന് വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ പെർമിഷൻ കിട്ടുള്ളൂ, അല്ലെ, എൻട്രി പെർമിറ്റ് കിട്ടുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് തന്നെ വളരെ കുറച്ചു പേർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവാനെ സംബന്ധിക്കുന്ന കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി, നമ്മളെ ആ ഒരു ഭൗതിക മാലിന്യങ്ങൾ നീങ്ങി ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാൻ സാധാരണക്കാരന് പോലും സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഇത് ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുണ്ട്, അല്ലെ. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ദക്ഷത ശ്രീ ചൈതന്യ മഹാപ്രഭുവും ദൈവത്തിന്റെ അനന്തരഗാമികളും പ്രദർശിപ്പിച്ചു. അതേ മാർഗങ്ങൾ അവലംബിച്ച് ഒരാൾ ഈ കലിയുഗത്തിലെ ഭൗതികവാദികളായ വ്യക്തികളെ സമാധാനപൂർണമായ ജീവിതക്രമത്തിലും അതീന്ദ്ര സാക്ഷാത്കാര വിന്യാസത്തിലും നയിക്കുന്നു. അതായത് ശ്രീമദ് ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തികളെയും അതീന്ദ്ര തലത്തിലേക്ക് ഉയർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അടുത്തതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇതും പഠിക്കാനുള്ള ശ്ലോകമാണ് തന്നെയാണ്, ഞങ്ങൾ പഠിച്ച ശ്ലോകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പൊ ഉള്ള ലിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമേ ഉള്ളൂ മാതാജി, ഇപ്പോഴേ ഒരു ശ്ലോകമാണ്. അതെന്താ അങ്ങനെ വളരെ കുറച്ച് ശ്ലോകം? അറിയില്ല എനിക്ക്. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. തിക്വാ സുധർമ്മചരണാംബുജം ഹരേർ ഭജന്ന ഭക്തോദപതേ തദോ യദി യത്ര ക്വ ഭദ്രമഭൂതമുഷ്യകിം കോ വാർത്ത ആപ്തോ അപചതം സ്വധർമ്മദഃ. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ഭഗവത് ഭക്തിയുടെ സേവനത്തിനായി ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇവിടെ ഈ ശ്ലോകത്തില് ശ്രീ നാരദ ബ്രഹ്മർഷി എന്താണ് പറയുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വധർമ്മം ഉപേക്ഷിച്ച് ഒരാള്, അതായത് ഭൗതികമായിട്ടുള്ള കാമ്യകർമ്മങ്ങളൊക്കെ പരിത്യജിച്ച്, അല്ലെങ്കിൽ കുടുംബ ജീവിതമായിരിക്കാം, അല്ലെ, അതിനെയൊക്കെ പരിത്യജിച്ച് ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ഭൗതികമായിട്ടുള്ളതിനെ പരിത്യജിച്ചു. സ്വധർമ്മം, ഭൗതികമായിട്ടുള്ള ധർമ്മത്തെ പരിത്യജിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു പക്ഷെ ഭക്തിയിൽ ഉയരാനും സാധിച്ചില്ല, ആ വ്യക്തിക്ക്
കുടുംബജീവിതം അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ധർമ്മവും പരിപൂർണമായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. അതായത് ഭഗവാന്റെ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് സ്വധർമ്മം ഉപേക്ഷിക്കുകയും ചെയ്തു, എന്നാൽ ഭക്തിയിലോട്ട് ഉയരാനും പറ്റിയില്ല. അതാണ് അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തിക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റിയില്ല, എന്നാൽ സ്വധർമ്മം ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഉപേക്ഷിച്ചത് എന്തിനു വേണ്ടിയാണ്? ഭഗവാന്റെ സേവനമാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായി അത് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഉപേക്ഷിച്ചത്. പക്ഷെ അത് ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പോ ഈ ഭക്തിയിലോട്ട് ഉറച്ചു നിൽക്കാനും സാധിച്ചില്ല. അങ്ങനെയുള്ള ആൾക്ക് കാര്യമായ നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ അതേസമയം ഭഗവാന്റെ ഭക്തി ഒന്നും ചെയ്യാതെ, ഭഗവാൻ അഭജതഃ എന്നാ പറയുന്നത്, ഭഗവാന്റെ നാമം ജപിക്കാതെ ഭക്തിയിൽ ഒന്നും ഉയരാതെ അല്ലെങ്കിൽ ഭക്തി ഒന്നും ചെയ്യാതെ വളരെ ഭംഗിയായിട്ട് സ്വധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒന്നും നേടുന്നില്ല. ആ വ്യക്തി ഒരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ ഭക്തിയിൽ വരാതെ സ്വധർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കുന്ന വ്യക്തി യാതൊന്നും നേടുന്നില്ല. അതേസമയം ഭഗവാന്റെ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് സ്വധർമ്മം ഉപേക്ഷിക്കുകയും ചെയ്തു, എന്നാൽ ഭക്തിയിൽ ഉയരാനും സാധിച്ചില്ല. പതേ തതോയതി എന്ന് പറയുന്നത് അല്ലെ, വീഴ്ച പറ്റിയാൽ പോലും ആ വ്യക്തിക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഈ കാര്യം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് എവിടെയാ പറഞ്ഞിരിക്കുന്നത് അറിയോ? സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇല്ലേ, വളരെ കുറച്ച് ചെയ്തതെങ്കിൽ പോലും നമുക്ക് എല്ലാ മഹാഭയങ്ങളിൽ നിന്നും നമ്മള് രക്ഷ നേടുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഒരു വേള നമ്മൾ സ്വധർമ്മം ഉപേക്ഷിക്കുന്നത്, പക്ഷെ ഒരിക്കലും സ്വധർമ്മം ഉപേക്ഷിക്കണം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഭക്തിയാണ് ചെയ്യേണ്ടത്. ആ ഭക്തിക്ക് വിഘ്നമായിട്ടുള്ള സ്വധർമ്മം ഉപേക്ഷിച്ചു, പക്ഷെ ഭക്തിയിലും ഉയരാനും പറ്റിയില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നും നഷ്ടം വരുന്നില്ല. അതേസമയം അഭക്തനായിട്ടുള്ള ഒരു വ്യക്തി, ഭഗവാന്റെ നാമം ജപിക്കാത്ത, ഭഗവാനെ വിശ്വസിക്കാത്ത, ഭഗവാൻ വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തി വളരെ ഭംഗിയായിട്ട് സ്വധർമ്മം ചെയ്താൽ പോലും ആ വ്യക്തി ഒന്നും നേടുന്നുമില്ല എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ഞങ്ങളുടെ സ്ഥാപകാചാര്യൻ ശ്രീ പ്രഭുപാദരിൽ നിന്നുള്ള വാക്കുകൾ. ശ്രീമദ് ഭാഗവതം പരമമായ ആധ്യാത്മിക ശാസ്ത്രമാകിയാൽ സാധാരണക്കാരിൽ ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നതാകയാൽ ശ്രീമദ് ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ യഥാർത്ഥ സാഹിത്യ സംബന്ധമായ അവതാരമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ സാധാരണക്കാരന് ഭഗവത് കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കാൻ സാധ്യമാകുന്നു. അപ്രകാരം അവർ ഭഗവാനുമായി ബന്ധപ്പെടാൻ കഴിവുള്ളവരായി തീരുകയും അങ്ങനെ രോഗഗ്രസ്തമായ ഭൗതിക അവസ്ഥയിൽ നിന്നും ക്രമേണ പരിശുദ്ധരായി തീരുകയും ചെയ്യുന്നു. അപ്പോ ഈ രോഗഗ്രസ്ത അവസ്ഥ പറയുന്നത് എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള വാഞ്ച, ഭൗതികമായ ആഗ്രഹങ്ങൾ, ഇതൊക്കെ തന്നെയാണ് എന്ത് നമ്മുടെ ഭവരോഗം എന്ന് പറയും അല്ലെ. ഭവരോഗമാണ് നമുക്കൊക്കെ പിടിപെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മള് എന്തിന് താല്പര്യം കാണിക്കുന്നു? ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നു. ആധ്യാത്മിക കാര്യങ്ങളോട് നമുക്ക് താല്പര്യം ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇത് ഭവരോഗമാണ്. ഈ രോഗാവസ്ഥ മാറാൻ ശ്രീമദ് ഭാഗവത ശ്രവണം തന്നെയാണ് ഉത്തമമായ പ്രതിവിധി. ഭക്തിയിൽ വിശ്വാസവും ബോധ്യവും വികസിപ്പിക്കൽ. ഭക്തിയിലെ പുരോഗതി എന്നേക്കുമായി ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. വീഴ്ചയിൽ പോലും നഷ്ടമില്ല. ഇതാണ് നമ്മൾ ഇപ്പൊ നോക്കിയ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ജീവിതത്തിന്റെ രണ്ട് സവിശേഷതകളാണ് ക്ലേശവും ക്രമം കെട്ട സന്തോഷവും. അവ ബ്രഹ്മലോകത്തിലും മറ്റു ലോകങ്ങളിൽ പോലും ലഭ്യമാകുന്നു. ദേവന്മാരുടെ ജീവിതത്തിലും ശ്വാനന്മാരുടെയും പന്നികളുടെയും ജീവിതത്തിലും അവ ലഭ്യമാണ്. സർവജീവാത്മാക്കളുടെയും ക്ലേശങ്ങളും ക്രമം കെട്ട ആനന്ദവും വ്യത്യസ്ത തോതിലും ഗുണത്തിലുമുള്ളവ മാത്രമാകുന്നു. എന്നാൽ ആരും തന്നെ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തരല്ല. അതുപോലെ ഏവർക്കും അവരുടേതായ വിധിവിഹിതമായ ആനന്ദവുമുണ്ട്. സ്വകീയ ഉദ്യമങ്ങളാൽ ആർക്കും തന്നെ ഇക്കാര്യങ്ങൾ ഒട്ടും അധികമായോ ന്യൂനമായോ ലഭിക്കുന്നില്ല. അവ ലഭ്യമായാൽ തന്നെയും വീണ്ടും നഷ്ടപ്പെടുന്നു. ആകയാൽ ഈ സാരഹീനമായ കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുവാനായി ഉദ്യമിക്കണം. ഏവരുടെയും ജീവിത ദൗത്യം നിശ്ചയമായും അതാകണം. ഈ ഭൗതിക ലോകത്തിലുള്ളതാണ് എന്ത്? ക്ലേശവും ക്രമം കെട്ട സന്തോഷവും എന്നാണ് പറയുന്നത്. അതായത് വന്നും പോയും ഇരിക്കുന്ന സന്തോഷം അല്ലെ. ആഗമ പായിനോ അനിത്യ അല്ലെ, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആഗമ പായിനോ അനിത്യാഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്താണ്? ക്ലേശവും അങ്ങനെ തന്നെയാണ്, സന്തോഷവും അങ്ങനെ തന്നെയാണ്. അത് ഈ ലോകത്തിൽ മാത്രമല്ല ഉള്ളത്. ബ്രഹ്മലോകം മുതൽ താഴോട്ടുള്ള എല്ലാ ലോകങ്ങളിലും എന്താണ്? ഈ പറഞ്ഞ ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്. ഏറിയും കുറഞ്ഞും ഓരോരുത്തരുടെ കർമ്മങ്ങൾക്കനുസരിച്ചിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയാണോ ദുഃഖങ്ങൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖം വരുന്നത്, അതുപോലെ തന്നെ സന്തോഷവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഡീഫോൾട്ട് ആയിട്ട് വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഒരുപാട് അധ്വാനിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എന്താണ് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഈ ഒരു ജന്മത്തിൽ വരുന്ന സന്തോഷവും സങ്കടങ്ങളും ഒക്കെയും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ സമയം പാഴാക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള ആസ്വാദനങ്ങൾ ഏത് തരം താഴ്ന്ന ജീവിവർഗത്തിൽ പോലും സാധിക്കുമെങ്കിൽ ഇനി ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് ഇത് തന്നെ ആസ്വദിക്കാൻ ഒരു മനുഷ്യ ശരീരത്തിന്റെ ആവശ്യമില്ല അല്ലെ? ശരിക്കും തെരുവിലെ മൃഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും. അപ്പൊ പിന്നെ അതേ സുഖം നമ്മൾ ഇത്രയും ഉത്കൃഷ്ടമായ ഒരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മള് ജന്മം പാഴാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് പറയുന്നത്. നമ്മുടെ പരിശ്രമം ഇവിടുന്ന് തിരിച്ചു പോകാൻ, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിരിക്കണം. ഇരുപത് മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യാസദേവനുള്ള നിർദ്ദേശം: ഭഗവാനെ കൂടുതൽ വ്യക്തമായി മഹത്വപ്പെടുത്തുക. എല്ലാ വിജ്ഞാന ശാഖകളും പൂർണ്ണമായും ഭഗവാന്റെ സേവനത്തിനായി മാത്രം വിനിയോഗിക്കണം. അപ്പൊ എല്ലാ കാര്യങ്ങളും ഏതൊക്കെ വിജ്ഞാന ശാഖകൾ എന്ന് പറഞ്ഞാൽ അറിവിന്റെ എല്ലാ തലവും ഭഗവാനെ അറിയാൻ വേണ്ടി തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആയിരിക്കണം. ആകയാൽ കല, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം എന്നീ പ്രമേയങ്ങളും മറ്റ് സർവ്വ വിജ്ഞാന ശാസ്ത്ര ശാഖകളും നിശ്ചയമായും പൂർണ്ണമായും സർവവിശേഷമായും ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണമെന്ന് സർവ സന്യാസിമാരും ഭഗവത് ഭക്തന്മാരും നിർദ്ദേശിക്കുന്നു. കൃഷ്ണ തസ്യേവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യൽ പ്രമതാമുപര്യതഃ തല്ലഭ്യതേ ദുഃഖവതന്യതഃ സുഖം കാലേന സർവത്ര ഗഭീരരംഭസാം. ഭക്തിവേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. യഥാർത്ഥ ബുദ്ധിയുള്ളവരും ദാർശനിക മനഃച്ചായ്വുള്ളവരുമായ വ്യക്തികൾ അത്യുന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽ അത്യന്തം താഴ്ന്ന ഗ്രഹമായ പാതാള ലോകം വരെ പര്യടനം ചെയ്താൽ പോലും ലഭ്യമല്ലാത്ത ആ സ്വദേശമായ അന്ത്യത്തെ പ്രാപ്തമാകാൻ മാത്രമായി നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും ലഭ്യമാകുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം അവ കാലാനുഗതമായി താനെ നാം ആഗ്രഹിക്കാത്ത ക്ലേശങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും താനെ വന്നു ചേരുന്നത് പോലെ യഥാകാലം നമുക്ക് പ്രാപ്തമാക്കുന്നു. അപ്പോ ഇവിടെ പറയുന്നത് അത് തന്നെയാണ്. അതായത് ബ്രഹ്മലോകം മുതൽ താഴേക്കുള്ള എല്ലാ ഗ്രഹങ്ങളിലുള്ള ഏതു തരം ജീവിവർഗങ്ങളിലും എന്തുണ്ട്? ഇന്ദ്രിയാസ്വാദനമുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാനാണ് ആഗ്രഹിക്കേണ്ടത്. നമ്മള് സുഖങ്ങളിലും ദുഃഖങ്ങളിലും പേപ്പെട്ട് അതില് മുഴുകാതെ, അതായത് അത് എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞത് ഓട്ടോമാറ്റിക് ആയിട്ട് എങ്ങനെയാണോ ദുഃഖം വരാൻ ആരും ഒരു കർമ്മവും ചെയ്യാറില്ല അല്ലെ? അപ്പൊ അതുപോലെ സന്തോഷവും വരും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കേണ്ട ആവശ്യമില്ല. ഇതിലെ പർപ്പോട്ടാണ്. അതില് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. നമ്മളെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന സൗന്ദര്യം, അതുപോലെ സമ്പത്ത്, ഐശ്വര്യം, വിദ്യാഭ്യാസം, ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? നമ്മൾ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾക്ക് ഈ ജന്മം ലഭിക്കുന്നത്. അപ്പൊ നമ്മള് ഒരുപാട്, അതായത് എല്ലാവരും ഒരുപോലെ പരിശ്രമിക്കുകയാണ് അല്ലെ? പക്ഷെ ചിലർക്ക് വളരെ ഈസി ആയിട്ട് എല്ലാ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒക്കെ പെട്ടെന്ന് കടന്നു പോകാൻ പറ്റുന്നത് കാണാം. അതെന്തുകൊണ്ടാണ്? അവർക്ക്
നേരത്തെ അത് ഫിക്സ്ഡ് ആണ്, ഭഗവാൻ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് അത് കിട്ടുന്നത്. അപ്പൊ എല്ലാവർക്കും അത് അങ്ങനെ തന്നെയാണ്. അതിനുവേണ്ടി ഒരുപാട് സമയം നമ്മൾ പാഴാക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യ ജന്മം കിട്ടിയിരിക്കുന്നത് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ പ്രകീർത്തിക്കാനും വേണ്ടിയാണ്. നമ്മൾ അതിനു വേണ്ടി തന്നെ നമ്മുടെ ഈ ഒരു ശരീരം അല്ലെങ്കിൽ ഈ ഒരു ജന്മം നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ തിരിച്ച് വീണ്ടും ഈ ഒരു ഭൗതിക ലോകത്തേക്ക് വരണ്ടാത്ത രീതിയിൽ നമ്മൾ അത് ചെയ്യാനുള്ള ഒരേ ഒരു സാഹചര്യമാണ് നമുക്ക് മനുഷ്യ ജന്മത്തിൽ കിട്ടുന്നത്, അല്ലെ? വേറെ ഒരു ജന്മത്തിൽ നമുക്കത് കിട്ടുന്നില്ല. അതായത് താഴ്ന്ന തരം ജീവിവർഗങ്ങളിലേക്ക് അവർക്കൊന്നും വിശേഷ ബുദ്ധി പറയുന്ന സാധനം ഇല്ല. അവർക്ക് ഇന്ദ്രിയ സുഖമുണ്ട്, പക്ഷെ വിശേഷ ബുദ്ധി ഇല്ല. അപ്പൊ നമുക്ക് വിശേഷ ബുദ്ധി തന്നിരിക്കുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും വേണ്ടിയാണ്. സവൈ ജനോ ജാതു കഥഞ്ചനാവ്രജേ മുകുന്ദ സേവ്യന്യവ അവതംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്രിവഗുഹനം പുനഃ വിഹാതുമിച്ഛേന രസഗ്രഹോ ജനഃ. ഭക്തി വേദാന്ത സ്വാമി പ്രഭാതിച്ചേ. അല്ലയോ പ്രിയ വ്യാസദേവ, ഒരു കൃഷ്ണഭക്തൻ ഏതെങ്കിലും വിധത്തിൽ അധപതിക്കാൻ ഇടയായാലും ഫലകാംക്ഷികൾ പോലുള്ളവരുടെ സമാനമായ ഭൗതിക അസ്തിത്വത്തെ അയാൾ നിശ്ചയമായും അനുഭവിക്കുകയില്ല. എന്തെന്നാൽ ഭഗവാന്റെ പാതാരവിന്ദ സുധയുടെ രുചി ഒരിക്കൽ ആസ്വദിച്ച ഒരാൾ സദാ ആ പരമാനന്ദ നിർവൃതിയെ സ്മരിക്കുകയല്ലാതെ വേറെ യാതൊന്നിലും ഏർപ്പെടുകയില്ല. അപ്പൊ ഭഗവാനില്, അതായത് കൃഷ്ണഭക്തരായ ആളുകള് എന്തെങ്കിലും കാരണവശാൽ ഒരു അധപതനം സംഭവിച്ചാൽ പോലും ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി, ഇടയിൽ എന്തോ ഒരു ഡിസ്റ്റർബൻസ്. ഹരേ കൃഷ്ണ. അപ്പോ പ്രിയ വ്യാസദേവ, കൃഷ്ണഭക്തൻ ഏതെങ്കിലും വിധത്തിൽ അധപതിക്കാൻ ഇടയായാലും ഫലകാംക്ഷികൾ പോലുള്ളവരുടെ സമാനമായ ഭൗതിക അസ്തിത്വത്തെ അയാൾ നിശ്ചയമായും അനുഭവിക്കുകയില്ല. ഒരിക്കലും ഒരു ഭൗതികമായ ആസക്തിയുള്ള ഒരാളെ പോലെ ഒരു പതനം ആർക്ക് സംഭവിക്കില്ല? ഒരു ഭഗവാന്റെ ഭക്തന് സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ പാതാരവിന്ദ ധൂളിയുടെ രുചി ഒരിക്കലെങ്കിലും ആസ്വദിച്ച വ്യക്തി പിന്നെ ആ ഭഗവാനെ മറന്നു പോവില്ല എന്നാണ് പറയുന്നത്. അതായത് ഭഗവാനെ എപ്പോഴും ഓർക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ജന്മമായിരിക്കും അവർക്ക് കിട്ടുക. അപ്പോ നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? പ്രാപ്തി പുണ്യകൃതാൻ ലോകാൻ ക്ഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. ഭക്തിയുദ്ധ സേവനം ചെയ്തിട്ട് ആ വ്യക്തി എങ്ങാനും പതിച്ചു പോയാൽ, എങ്ങാനും വീഴ്ച സംഭവിച്ചു പോയാൽ ആ വ്യക്തിയെ ഭഗവാൻ അതിന്റെ ബാക്കി, അതായത് നേരത്തെ ചെയ്തതിന്റെ ബാക്കി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുടുംബത്തിലാണ് ഭഗവാൻ ജന്മം കൊടുക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേറെയും ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ്? നമേ ഭക്ത പ്രണശ്യതി, അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട് അർജുന പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാന്റെ ഭക്തന് ഒരിക്കലും പതനം സംഭവിക്കില്ല. ഇദം ഹി വിശ്വം ഭഗവാൻ നിവേതരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി തേ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി പ്രഭാതിച്ച്. ഈ വിശ്വപ്രപഞ്ചം സ്വയം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. എന്നിരുന്നാലും അതിൽ നിന്നും ഭഗവാൻ അകന്നു നിൽക്കുന്നു. ഭഗവാൻ നിന്ന് മാത്രമാണ് ഈ വിശ്വപ്രപഞ്ചം ഉദ്ഭവിച്ചത്. ഭഗവാനിലാണ് ഇത് വിലയം പ്രാപിക്കുന്നത്. ഭഗവാൻ ഇവയെക്കുറിച്ചെല്ലാം അറിവുള്ളതാണല്ലോ. ഞാനൊരു സംഗ്രഹം നൽകിയെന്നേ ഉള്ളൂ. അപ്പോ ഒന്ന് റിമൈൻഡ് ചെയ്യാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവന്. എന്താണ് പറയുന്നത്? സർവം അഹം സർവസ്യ പ്രഭുവോ മത്ത് സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഉദാ ഭാവസമന്വിതാഃ. അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഈ വിശ്വപ്രപഞ്ചം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. ഏറ്റവും അവസാനം എല്ലാം ലയിച്ചു ചേരുന്നതും ആരിലാണ്? സർവനാശത്തിന് ശേഷം എല്ലാം ഭഗവാനിലാണ് വിലയം പ്രാപിക്കുന്നത്. ഇതൊക്കെ ഭഗവാൻ അറിവുള്ളതാണല്ലോ എന്ന് നാരദ ബ്രഹ്മർഷി പറയാണ് വ്യാസദേവരോട്. എല്ലാരും പർക്കോട്ട് വായിക്കണം. ഇത് ഫുള്ള് വായിക്കാൻ സമയമില്ല. ഞാൻ 22ാമത്തെ ശ്ലോകം വരെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. വലിയ പർക്കോട്ടാണിത്. ഇതില് ദേവന്മാരെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ദേവന്മാരൊക്കെ ഭഗവാന്റെ ബാഹുക്കളാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. എല്ലാം ഭഗവാനിലാണ് അവസാനം അലിഞ്ഞു ചേരുന്നതും ഭഗവാനിലാണ്. എല്ലാം ലയിക്കുന്നത് ഭഗവാനിലാണ്.
त्वमात्मनात्मानमवेह्य मोक्षदृ परस्य पुंसः परमात्मनः कलाम् अजं प्रजातं जगतः शिवाय तन्महानुभावाभ्युदयो दिगण्यताम् ഭക്തിവേദാന്ത സംശ്ല പ്രപാദിച്ച് അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. ഭഗവാന്റെ പൂർണ്ണ അംശമായി അവതരിക്കാൻ അങ്ങേക്ക് സ്വയം പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹിക്കാൻ കഴിയുന്നു. അജനെങ്കിലും സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ലീലകളെ ദയവായി സുവ്യക്തമായും സവിസ്തരമായും വിശദീകരിച്ച് വർണ്ണിച്ചാലും. ഇപ്പോ നാരദ ബ്രഹ്മർഷി നേരിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാണ് ശ്രീമദ് ഭാഗവതം രചിക്കാൻ വേണ്ടിയിട്ട് ശിഷ്യനായിട്ടുള്ള വ്യാസദേവന്. അപ്പോ വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അംശാവതാരാണ് അല്ലെ, പൂർണ്ണ അംശമായി അവതരിക്കുക എന്നിവിടെ ഭഗവാന്റെ പൂർണ്ണ അംശമായിട്ടുള്ള അവതാരമാണ് ശിലവ്യാസദേവൻ. അങ്ങനെയുള്ള വ്യാസദേവൻ ആരാണ്? അജനാണ്. അതായത് ഭഗവാന്റെ അവതാരമാകുമ്പോൾ തീർച്ചയായിട്ടും അജനാണ്. എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തിനായി കൊണ്ടാണ് വ്യാസദേവൻ ഇവിടെ അവതരിച്ചത് അല്ലെ. സാഹിത്യ രചനയ്ക്ക് വേണ്ടിയുള്ള ഭഗവാന്റെ ശക്തി അവേശ അവതാരമാണ് വ്യാസദേവൻ. അപ്പോ വ്യാസദേവന് ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം അല്ലെ. ഭഗവാന്റെ തന്നെ അവതാരമായതുകൊണ്ട് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള വ്യാസദേവനോട് പറയാണ് ശ്രീമദ് ഭാഗവതം വിശദീകരിച്ച് വർണ്ണിച്ചാലും ഭഗവാനെ സംബന്ധിക്കുന്ന ലീലകളും ഒക്കെ, ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ആത്മജ്ഞാനപരമായ ലീലകളെയും ദയവായി സുവ്യക്തമായും സവിസ്തരമായും വിശദീകരിച്ച് വർണ്ണിച്ചാലും. ഇവിടെ വ്യാസദേവൻ നേരിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാണ്. ഞാൻ ഷെയർ ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ഒരു ശ്ലോകം കൂടെ എടുത്തിട്ട് നിർത്താട്ടോ. ഇതം ഹി പുംസസ്തപസഃ ശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥഃ കവിഭിർനിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഭക്തിവേദാന്ത സംശ്ല പ്രപാദിച്ച് പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്തെന്നാൽ തപസ്യകൾ, വേദാധ്യയനം, പരിത്യാഗം, ശ്ലോകപാരായണം, ഭൂതദയ എന്നീ വിജ്ഞാന വികാസത്തിന്റെ അപ്രമാദഗതിയായ ഉദ്ദേശ്യം ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുകയാണ്. പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്തെന്നാൽ, അതായത് നമ്മൾ എന്തിനാണ് തപശ്ചര്യകൾ ചെയ്യുന്നത്, എന്തിനാണ് വേദപഠനം നടത്തുന്നത്, എന്തിനാണ് നമ്മള് ഓരോന്ന് പരിത്യജി അല്ലെ വൈരാഗ്യം കാണിക്കുന്നത്, ശ്ലോകപാരായണം, ഭൂതദയ, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? ഇതിന്റെയൊക്കെ ഒരേ ഒരു ഉദ്ദേശം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകളുടെ പരമകാഷ്ഠ പ്രാപിക്കുകയാണ്. എല്ലാറ്റിന്റെയും പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കുക, അല്ലെങ്കിൽ വേദൈസ സർവൈ റഹമേവ വേദ്യോ ഭഗവാൻ പറഞ്ഞല്ലേ, ഭഗവാനെ അറിയുക, ഭഗവാനെ പ്രകീർത്തിക്കുക, ഇത് മാത്രമാണ്. കലാശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം തുടങ്ങിയവയുടെ പാണ്ഡിത്യ വികാസനത്തിനായി മാനവ ചിന്താതത്വം ആവിഷ്കരിച്ചിരിക്കുന്നു. അത്തരം സംസ്കാരത്താൽ മാനവ സമൂഹം ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും, കല, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, ഇതൊക്കെയും എന്താണ്? ഭഗവാനെ വർണ്ണിക്കാൻ വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഏതൊന്നും ഭഗവാനെ വർണ്ണിക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ ഉപയോഗിച്ചാൽ മാത്രമേ അത് അതിന്റെ യഥാർത്ഥ പരിപൂർണമായിട്ടുള്ള ഉപയോഗം ആകുന്നുള്ളൂ. പണ്ട് കാലത്തുള്ള സിനിമകള്, അതുപോലെ നാടകങ്ങള്, അതുപോലെ ഗാനങ്ങള്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാവും. അതായത് എല്ലാം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് അല്ലെ. ഇന്നത്തെ കാലത്താണ് അതിന്റെ ഒരു വികൃതമായിട്ടുള്ള രീതിയൊക്കെ സിനിമയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ഇവൻ സിനിമ ആയാൽ പോലും എല്ലാം എന്താണ്? ഭഗവത് കഥകളായിരിക്കും, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനു വേണ്ടി തന്നെ ആയിരിക്കണം യഥാർത്ഥത്തിൽ ഇവയൊക്കെ, ഈ എല്ലാ വിജ്ഞാന ശാഖകളും ഉപയോഗിക്കേണ്ടത് ഭഗവാനെ പ്രകീർത്തിക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആയിരിക്കണം. പുരോഗമനോന്മുഖമായ പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥ വിനിയോഗം ഭഗവത് മഹാത്മ്യങ്ങളെ സുസ്ഥാപിതമാക്കുകയാക്കുന്നു. മാത്രവുമല്ല യഥാർത്ഥ പൊരുൾ അത് തന്നെയാണ്. ഭഗവത് സേവനത്തിൽ നിയുക്തമായ ശാസ്ത്രീയ ജ്ഞാനവും സമാനമായ സർവകർമ്മങ്ങളും പരമാർത്ഥത്തിൽ ഹരികീർത്തനമാക്കുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യവ ച पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा सर्व कृष्णा हरे कृष्णा.